ഒരു കല്യാണത്തിന് വേണ്ടിയാണ് ഈ സാരിയൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്നത്. ഇതെനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് പേഴ്സൺ ഗിഫ്റ്റ് ചെയ്ത സാരിയാണ്. അതുകൊണ്ട് തന്നെ ഈ സാരി എനിക്ക് ഒത്തിരി ഫേവറേറ്റാണ്. ഞാൻ കല്യാണങ്ങൾക്കൊക്കെ മാത്രമേ ഞാനിങ്ങനെ സാരി കൊടുക്കാവുള്ളൂ. അപ്പോഴേക്കും കണ്ണനും റെഡിയായി. കണ്ണനും ഞാനും പിന്നെ ചേട്ടന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. ചേട്ടൻ വന്നപ്പോൾ ഇത്തിരി ലേറ്റായി. അങ്ങനെ ഇന്നും മടികൂടി തന്നെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. തെക്കോട്ടും വടക്കോട്ടും നോക്കി ഇറങ്ങിയെങ്കിലും ഞങ്ങൾ ഭയങ്കര അടയും ചക്കരയായിട്ടാണ് തിരിച്ച് കയറിയത്. അങ്ങനെ ആ ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് നേരം കല്യാണമൊക്കെ നോക്കി നിന്ന് സെറ്റിങ്സും ഫുഡും കാര്യങ്ങളൊക്കെ നോക്കി നേരെ ഫുഡിലേക്ക് വന്നു. അപ്പം താറാവ് അറിയുന്നത് തുടങ്ങിയ അവസാനം റൈസ്, ബീഫ്, ചിക്കൻ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഞാൻ കഴിച്ചു. പിന്നെ ഒരു ഡെസേർട്ടിലേക്കുള്ള ഒരു വീഴ്ചയായിരുന്നു. പൊതുവെ നിതീഷേട്ടനും കണ്ണനാണ് മധുരപ്രിയർ. ഇവരുടെ കൂടെ കൂടിയ പിന്നെ കേട്ടോ ഞാനും ഇങ്ങനെ മധുരം കഴിക്കാൻ തുടങ്ങി. അതിനു മുമ്പ് ഞാനിങ്ങനെ ഇത്ര മധുരമൊന്നും കഴിക്കില്ലായിരുന്നു. കണ്ടില്ലേ, കാണണ്ട പുഡിങ് അടിച്ചു മാറ്റുന്നതിൻ്റെ കെട്ടിയാൻ ആ കള്ള ലക്ഷണം മാത്രമുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണെന്താ സ്പൂണൊക്കെ അവിടെ ഇട്ട് ഇതൊക്കെ എന്നുണ്ടായിരുന്നു എന്നുള്ള ഭാഗത്തേക്ക് കൈകൊണ്ട് വരുത്തിൻ്റെ ഒടുങ്ങി. എങ്ങനെയെങ്കിലും കഴിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അവന് അത്യാവശ്യം മതിയായി എന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ പുഡിങ്ങൊക്കെ നൈസായി ഞാൻ തോണ്ടി തുടങ്ങിയപ്പോൾ എന്നാൽ അമ്മ ഇതും കൊണ്ട് പോകുന്നുള്ളൊരു ഭാവമായി അവന്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ കെട്ടിന് പിന്നെ ജ്യൂസിലാരോ കൈവശം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബർഗർ, സാൻഡ്വിച്ചൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒന്നും കഴിക്കാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല. പിന്നീട് ഒരു മോക്ടെയിൽ കുടിച്ച് ഇന്നത്തെ ഫുഡ് അടി അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് കണ്ണന് പൂ വേണമെന്ന് പറഞ്ഞ് കണ്ണൻ ബഹളം വെച്ച്. എന്നാൽ നീ പോയി എടുത്തോളാൻ പറഞ്ഞപ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റിൽ അവൻ തോറ്റ് തിരിച്ചു വന്നെങ്കിലും രണ്ടാമത്തെ അറ്റംപ്റ്റിൽ അത് നേടിയിട്ടാൻ ആദ്യം ആൾ പോയി ഒന്ന് പകച്ചു നിന്നു. അവസാനം ആൾ പോയി ആ പൂ കൊണ്ടാന്ന്